Hi dears, Assalamu alaikum. Welcome back to my channel. ഇന്ന് ഞാൻ ഇവിടെ കാണിക്കുന്നത് ഒരു വെറൈറ്റി കേക്കാണ് ട്ടോ. നേക്കഡ് റെഡ് വെൽവെറ്റ് കേക്കാണ് ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടാതെ തന്നെ ആ തൊട്ടടുത്ത് കാണുന്ന ആ ബെല്ലൈക്കനിൽ കൂടി ഒന്ന് മറക്കാതെ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ആദ്യം നമുക്ക് കേക്ക് ബേക്ക് ചെയ്യാനുള്ള മോൾഡ് റെഡി ആക്കി എടുക്കണം. ഞാനിവിടെ ഒരു 6 ഇഞ്ചിൻ്റെ മോൾഡാണ് എടുത്തിട്ടുള്ളത്. ഇതിൽ കുറച്ച് ഓയിലാക്കി കൊടുക്കാം. എന്നിട്ട് കുറച്ച് മൈദ ഇട്ട് കൊടുത്തിട്ട് എല്ലാ ഭാഗത്തേക്കും ആവുന്ന തരത്തിലൊന്ന് ആക്കി കൊടുക്കണം. ഇനി നമുക്ക് ബട്ടർ മിൽക്ക് റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു കപ്പിൽ 1/2 കപ്പ് പാൽ ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ വിനെഗർ ചേർത്തിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് മാറ്റി വെക്കാം. നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് അരിച്ചെടുക്കണം. ഒരു പാത്രത്തിൽ ഒരു അരിപ്പ് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് 1/2 കപ്പ് മൈദ, 1 ടീസ്പൂണ് കൊക്കോ പൗഡർ, 1/2 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ എന്നിവ ചേർത്ത് കൊടുത്തിട്ടൊന്ന് നല്ലോണം ഒന്ന് അരിച്ചെടുക്കണം. ഇനി ഈ സ്പൂൺ കൊണ്ട് തന്നെ ഒന്നും കൂടി ഒന്ന് മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് നമുക്കിത് മാറ്റി വെച്ചിട്ട് നമുക്ക് വെറ്റി ഇൻഗ്രീഡിയൻസ് റെഡിയാക്കി എടുക്കാം. ഒരു ബൗളിൽ 2 എഗ്ഗ് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/2 കപ്പ് പഞ്ചസാര, പൊടിക്കാത്ത പഞ്ചസാരയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി 1/4 ടീസ്പൂണ് ഉപ്പ്, 1/2 ടീസ്പൂൺ വാനില എസൻസ് എന്നിവ ചേർത്ത് കൊടുത്തിട്ട് ഫുൾ സ്പീഡിൽ ഇട്ടിട്ട് നന്നായി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. പഞ്ചസാര എടുക്കുമ്പോൾ തരിയുള്ള പഞ്ചസാരയാണെങ്കിൽ 1/2 കപ്പ് നിറയെ എടുക്കേണ്ട ആവശ്യമില്ല. പൊടിച്ച പഞ്ചസാരയാണെങ്കിൽ 1/2 കപ്പ് കറക്റ്റായിട്ട് തന്നെ എടുക്കുക. മുട്ടയും പഞ്ചസാരമൊക്കെ നല്ലോണം ബീറ്റായി വന്നിട്ടുണ്ട്, നല്ല ഫ്ലഫി ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊരു 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ചെറിയ സ്പീഡിലിട്ടിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. അങ്ങനെ ഓയിലൊക്കെ ഒഴിച്ചിട്ട് ഇത് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ആ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുത്തിട്ടൊന്ന് ഫോൾഡ് ചെയ്തെടുക്കണം. ഓവറായിട്ടൊന്ന് ഫോൾഡ് ചെയ്തെടുക്കരുത്, ഒരു പതുക്കെ വെച്ചിട്ട് വേണം ഫോൾഡ് ചെയ്തെടുക്കാൻ. കുറച്ച് കുറച്ചായിട്ട് ഇട്ടിട്ട് മാത്രമേ ഫോൾഡ് ചെയ്തെടുക്കാൻ പാടുള്ളൂ. കൂടുതലായിട്ടിട്ട് ഇങ്ങനെ കുത്തി ഇളക്കിയിട്ട് ഇങ്ങനെ ഫോൾഡ് ചെയ്തെടുക്കരുത്, അങ്ങനെ ആകുമ്പോൾ നമ്മുടെ കേക്ക് ഹാർഡായി പോവും. അപ്പോൾ നിങ്ങളിങ്ങനെ പതുക്കെ, ഇപ്പം ഞാൻ ആ ബീറ്ററിൻ്റെ ആ വിസ്ക് വെച്ചിട്ട് തന്നെയാണ് ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വേഗം ഒന്ന് മിക്സായി കിട്ടും. നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ബട്ടർ മിൽക്കും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഫോൾഡ് ചെയ്തെടുക്കണം. ആദ്യം പൊടിയിട്ട് കൊടുക്കുക, പിന്നെ ബട്ടർ മിൽക്ക് ഒഴിച്ചു കൊടുക്കുക. ഈ രീതിയിലാണ് ചെയ്തെടുക്കേണ്ടത്. ഫോൾഡ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലേക്ക് കളർ ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ മാജിക് റെഡാണ് എടുത്തിട്ടുള്ളത്. ഇത് ആദ്യം കുറച്ച് ചേർത്ത് കൊടുത്തിട്ട് പിന്നെ കളറില്ലെങ്കിൽ നമുക്ക് പിന്നെ കുറച്ചും കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇത് മിക്സാക്കി വന്നപ്പോൾ നല്ല കളർ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കണം.
ഇനി നമുക്കിതൊന്ന് ടാപ്പ് ചെയ്തെടുക്കാം. എയർ ബബിൾസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ടാപ്പ് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്കിത് ബേക്ക് ചെയ്യാൻ വെക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ബിരിയാണി പോട്ടാണ് എടുത്തിട്ടുള്ളത്. ഇതിൽ ഞാനൊരു തട്ടും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ഞാനൊരു 5 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് കേക്ക് ടിൻ ഇതിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് 15 to 20 മിനിറ്റ് വരെ നമുക്കിതൊന്ന് ബേക്ക് ചെയ്തെടുക്കണം. ആദ്യം ഒരു 2-3 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് പിന്നെ ലോ ഫ്ലെയിമിലാക്കി കൊടുത്താൽ മതി. 20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ കേക്കൊക്കെ നല്ല പൊന്തി വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് കുക്കായൊന്ന് നോക്കാം. ഒരു സ്ക്യൂർ ഉപയോഗിച്ചിട്ട് നമുക്കിത് ഇതിൻ്റെ സെൻറ്ററിൽ ഒന്ന് കുത്തി നോക്കാം. ഇതിവിടെ കുക്കായി വന്നിട്ടുണ്ട്. ഒട്ടി പിടിച്ചിട്ടൊന്നുമില്ല ഇതിൽ. കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് തണുത്തതിന് ശേഷം മാത്രം നിന്ന് പുറത്തെടുത്താൽ മതി. നമ്മൾ കേക്കൊക്കെ ഇവിടെ തണുത്ത് വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു കേക്കാണിത്. ഇനി നമുക്കൊരു കത്തി കൊണ്ട് ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് വിടുവിച്ചെടുക്കാം. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. കണ്ടില്ല, നമ്മൾ കേക്ക് ഒട്ടും കരിഞ്ഞു പോയിട്ടൊന്നുമില്ല. ഇനി നമുക്കിത് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. അതിനുശേഷം നമുക്ക് ഫ്രോസ്റ്റിങ്ങിനുള്ള ക്രീം തയ്യാറാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് 250 ഗ്രാം വൈറ്റ് ചോക്ലേറ്റ് ആണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. ഇതൊരു 500 ഗ്രാമിൻ്റെ ഒരു പാക്കാണ്. ഇതിൻ്റെ പകുതിയാണ് ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് ഞാനിപ്പോൾ ഇവിടെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഡബിൾ ബോയിൽ ചെയ്തിട്ട് മെൽറ്റാക്കി എടുക്കുകയും വേണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് സ്റ്റൗവിൽ വെച്ചിട്ട് ഒന്ന് തിളക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ മീതെ നമുക്ക് ഈ ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തത് വെച്ച് കൊടുക്കാം. ഒരു 2 ടേബിൾ സ്പൂണ് മിൽക്കോ അല്ലെങ്കിൽ വിപ്പിംഗ് ക്രീമോ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് മെൽറ്റ് ആവുന്ന വരെ ഒന്ന് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കണം. ഇത് മെൽറ്റ് ആവാതെ ഇത് ഇളക്കി കൊടുക്കരുത്. അങ്ങനെ ആകുമ്പോൾ നമ്മുടെ ചോക്ലേറ്റ് കട്ട കുത്തിയിട്ട് കട്ടിയായിട്ടിരിക്കും. അപ്പോൾ അത് നമുക്ക് ശരിയായി വരൂല. പിന്നെ ഒരു കാര്യം എന്താ വെച്ചാൽ, ചോക്ലേറ്റ് മെൽറ്റ് ചെയ്യുമ്പോഴുള്ളൊരു പ്രധാന കാര്യം എന്താ വെച്ചാൽ, നമ്മൾ സ്റ്റൗവിൽ തന്നെ ആ ചൂടിൽ തിളപ്പിച്ചും കൂടി ഇരുന്നിട്ട് ഇങ്ങനെ മിക്സ് ഇളക്കി കൊടുക്കുകയും ചെയ്യരുത്. ഇത് പുറത്തേക്ക് സ്റ്റൗവിൽ നിന്ന് എടുത്തിട്ട് ആ പാത്രത്തിൽ വെച്ചിട്ട് തന്നെ, അതിൻ്റെ മുകളിൽ വെച്ചിട്ട് തന്നെ നമുക്കിത് മിക്സാക്കി കൊടുക്കുകയാണ് വേണ്ടത്. അല്ലെങ്കിൽ നമുക്ക് ചോക്ലേറ്റ് കട്ടിയായിട്ട് തന്നെ ഇരിക്കും. അത് ശരിക്കും മെൽറ്റായിട്ട് വരില്ല. ഇനി നമുക്ക് വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് ഐസ് എടുത്തിട്ടുണ്ട്. ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ ഒരു പാത്രം വെച്ചിട്ട് നമുക്ക് 1/2 കപ്പ് വിപ്പിംഗ് ക്രീം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിത് നല്ല സ്റ്റിഫ് വീക്കാവുന്ന വരെ നമുക്കിത് ബീറ്റ് ചെയ്തെടുക്കണം. ഇതിൽ ഞാൻ പഞ്ചസാരൊന്നും ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. ഇതിൽ ഓൾറെഡി മധുരം ഉള്ളൊരു ക്രീമാണ്, വിവോൻ്റെ വിപ്പിംഗ് ക്രീമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇനി ഇത് നല്ലോണം ബീറ്റ് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്ക് നേരത്തെ മെൽറ്റാക്കി വെച്ചിട്ടുള്ള വൈറ്റ് ചോക്ലേറ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളതാണ്. നല്ല സ്റ്റിഫ് ബീറ്റ് തന്നെ ക്രീം കിട്ടിയിട്ടുണ്ട്. നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്ന വൈറ്റ് ചോക്ലേറ്റ് ഗണേഷ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് 1 മിനിറ്റ് ഒന്ന് ബീറ്റ് ചെയ്തെടുത്താൽ മതി. ക്രീം ഞാൻ പൈപ്പിംഗ് ബാഗിൻ്റെ ഉള്ളിലാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ടേൺ ടേബിളിൻ്റെ മുകളിൽ ഒരു കേക്ക് ബോർഡ് വെച്ച് കൊടുത്തിട്ട് അല്പം ക്രീമാക്കി കൊടുക്കാം. എന്നിട്ട് ഞാൻ 3 ലെയറായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കേക്കിൻ്റെ ഫസ്റ്റ് ലെയർ വെച്ച് കൊടുക്കാം, വെറ്റ് ചെയ്തെടുക്കാം. മിൽക്കും ഷുഗറും കൂടി മിക്സ് ചെയ്തെടുത്തിട്ടുള്ളതാണ് ഞാൻ വെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിൽ ക്രീം ആക്കി കൊടുക്കണം. അധികം നൈക്കിഡ് കേക്കിന് അധികം ഡെക്കറേഷൻ ഒന്നുമില്ല.
ഇതുപോലെ അല്പം വലിയ ഡോട്ട് ആക്കിയിട്ട് ഇട്ടുകൊടുത്താൽ മതി. ഇത് കൂടുതൽ ഡെക്കറേഷൻ ഒന്നുമില്ല, വലിയ ഡെക്കറേഷൻ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഇത് ആർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റുമാണ് ഈ കേക്ക്. അങ്ങനെ നമുക്ക് രണ്ടാമത്തെ ലെയറും ഇതുപോലെ ചെയ്തെടുക്കാം. ഇനി നമുക്ക് ലാസ്റ്റ് ലെയർ വെച്ച് കൊടുക്കുക, എന്നിട്ട് വെറ്റാക്കി കൊടുക്കുക, പിന്നെ അതിനുശേഷം ക്രീമാക്കി കൊടുക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ മുകളിൽ എന്ത് ഡെക്കറേഷൻ വേണമെങ്കിലും എന്ത് വേണമെങ്കിലും ഇട്ട് കൊടുക്കുക. അങ്ങനെ നമ്മുടെ നേക്കഡ് റെഡ് വെൽവെറ്റ് കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിതിൻ്റെ മുകളിൽ കുറച്ച് ചെറീസ് ഗ്രേറ്റ് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. താങ്ക് യു ഫോർ വാച്ചിങ്.